ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് വീഡിയോസ് ഒന്നുമല്ല, ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് ചെടികളുടെ വീഡിയോസാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായി ഞാൻ പോത്തോസ് നല്ല ഭംഗിയാണ് ഇത് കാണുവാൻ വേണ്ടി. ഇത് ഈ വൈറ്റ് പോട്ടിൽ ചെറിയ പോട്ട് ഇറക്കി വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. നല്ല ഗ്രോത്താണ് ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇത് കാണുവാൻ വേണ്ടി. ഈ വൈറ്റ് പോട്ടിൽ, ഈ വൈറ്റ് സ്റ്റോളിൽ സെറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണുവാൻ വേണ്ടി. ഇത് നല്ല ഭംഗിയാണ് കാണുവാൻ വേണ്ടി. ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച ചെടിയാണ്. ഇത് ഇവിടെ ഒന്നും കണ്ടിട്ടേ ഇല്ല. നല്ലൊരു ഭംഗിയാണ് ഇത് വലുതായിട്ടൊക്കെ കാണുവാൻ വേണ്ടി. ഈ പൂക്കളൊക്കെ കണ്ടോ, എന്തൊരു മനോഹരമാണ്. നല്ല ഭംഗിയാണ് ഈ പൂക്കളൊക്കെ കാണുവാൻ വേണ്ടി. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് ഞാൻ ഇപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല പർപ്പിൾ കളർ പൂവൊക്കെ ആയി, നല്ല ഭംഗിയായിരിക്കും ഇത് കാണുവാൻ വേണ്ടി. ഇത് സ്പൈഡർ പ്ലാന്റിന്റെ വേറൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. നല്ലൊരു ഭംഗിയാണ് ഇതൊക്കെ വളർന്നു വന്നാൽ കാണുവാൻ വേണ്ടി. ഈ പ്ലാന്റും നല്ല ഭംഗിയാണ് കാണുവാൻ വേണ്ടി. ഇതൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിന്റെ ഭംഗി കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഇതിലോട്ട് റിപ്പോർട്ട് ചെയ്ത് വെക്കണം.
ഇത് ഞാനിപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച രണ്ട് ചെടിയാണേ. ഇതൊക്കെ റീപോട്ട് ചെയ്ത് വെക്കണം. വൈറ്റ് റോസും വൈറ്റ് ജമന്തിയുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് രണ്ട് പോപ്പീസാണ്. ഇത് പിങ്ക് കളറുള്ള ലൈറ്റ് പിങ്ക് കളറുള്ള പോപ്പീസും ഇത് നല്ല വയലറ്റ് കളറുള്ള പോപ്പിയുമാണ്. ഇത് ഞാനിപ്പോൾ വാങ്ങിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മെലസ്റ്റോമ എന്ന പേരുള്ള പ്ലാന്റ് ആണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് തന്നെയായിരിക്കും. നല്ല ഡാർക്ക് വയലറ്റ് പൂവൊക്കെയാണ് ഇതിലുണ്ടാവുക. ഇതിനിപ്പോഴൊക്കെ മുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സൈഡിലും മുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് അഗ്ലോണിമയാണ്. ഇത് ഞാൻ ഈ പോട്ടിലേക്ക് റീപോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഡബിൾ പോട്ടിലോട്ട് എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഇൻഡോർ ഒക്കെ ആയി വെക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇത് വൈറ്റ് കളറിലുള്ള ഒരു റോസാ പൂവാണ്. ഇതുമൊക്കെ ഞാൻ റീപോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂവൊക്കെ വിരിയാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. ഇത് ഡാർക്ക് കളറിലുള്ള ഡാർക്ക് റെഡ് കളറിലുള്ള ഒരു എക്സോറയാണ്. ഇത് മുട്ടൊക്കെ ഒരു പ്രാവശ്യം പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. രണ്ടാമതും കട്ട് ചെയ്ത് മുട്ടൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. പിങ്ക് കളർ പോപ്പി ഇതും നല്ല രസമാണ് കാണുവാൻ വേണ്ടി. 3 ദിവസമായി പൂവൊക്കെ വിരിഞ്ഞിട്ടിങ്ങനെ നിൽക്കുന്നത്. ഈ എപ്പീഷ്യക്ക് നോക്കൂ, എന്തൊരു ഭംഗിയാണ് കാണുവാൻ വേണ്ടി. ഇതിലൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയായിരിക്കുന്നു കാണുവാൻ വേണ്ടി. അതുപോലെ ഈ കോളിസ് പ്ലാന്റും ഇത് നല്ല കളറുള്ള ഒരു ഡാർക്ക് മെറൂണും ഒരു പിങ്ക് കളറുമായിട്ടുള്ള നല്ല കോമ്പിനേഷനുള്ള ഒരു കോളിസ് പ്ലാന്റാണിത്. പിങ്ക് കളറിലുള്ള ഒരു ഹൈഡ്രേഞ്ചിയാണ് ഇത്. ഇത് മുട്ടൊക്കെ വരാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. നല്ല ഭംഗിയാണ് ഇതിൽ പൂക്കെ ഉണ്ടായാൽ കാണുവാൻ വേണ്ടി. നല്ല രസമാണ് ഇതിന്റെ പൂക്കളൊക്കെ. 1 മാസമൊക്കെ ഹൈഡ്രേഞ്ചിന്റെ പൂവൊക്കെ ലാസ്റ്റ് ചെയ്യും. ബെറ എന്നറിയപ്പെടുന്ന ലൈറ്റ് പിങ്ക് കളർ പൂവാണിത്. ഇത് ഷെയ്ഡാണ് ഇതിനാവശ്യം. വെയിലത്ത് വെച്ചാൽ ഇതിന്റെ പൂക്കളൊക്കെ തെരിഞ്ഞു പോകും. നല്ല ഭംഗിയാണ് ഈ ചെടിയും കാണുവാനും.